ഹായ് ഫ്രണ്ട്സ്, ബൈറ്റ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ലാസ്റ്റ് വീഡിയോയിൽ നമ്മൾ മഹാബലിപുരത്തുള്ള ഒരു ഫേമസ് ആയിട്ടുള്ള ഹെറിറ്റേജ് സൈറ്റ് അത് കൃഷ്ണാസ് ബട്ടർ ബോൾ കണ്ടായിരുന്നു. അതിൻ്റെ പിറകിലുള്ള കഥയും ഒക്കെ നമ്മൾ നോക്കിയായിരുന്നു. അതൊരു നല്ല വീഡിയോ ആയിരുന്നു, നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കണ്ടേക്കണേ. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് മഹാബലിപുരത്തിൻ്റെ ഒരു സെൻറ്റർ ഓഫ് അട്രാക്ഷൻ എന്ന് പറയാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അതിനു മുന്നേ എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. നമ്മൾ ഈ പുരാണത്തിലുള്ള കഥ കേട്ടിട്ടില്ലേ, നമ്മുടെ കുഞ്ഞു ഭക്തനായ പ്രഹ്ലാദനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് വിഷ്ണു ഭഗവാൻ നരസിംഹാവതാരം സ്വീകരിച്ച കഥ. പക്ഷേ ഈ സംഭവങ്ങളൊക്കെ എപ്പോഴാണ് നടന്നത്, എവിടെ വെച്ചാണ് നടന്നത്, ഇതൊന്നും നമുക്ക് അറിയാൻ ചാൻസ് ഇല്ല. അപ്പോൾ ഇതിനൊക്കെയുള്ള ഒരു ഉത്തരമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഈ സംഭവങ്ങളൊക്കെ നടന്നിട്ടുള്ള മഹാബലിപുരത്തുള്ള ഷോർ ടെമ്പിളാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. ഷോർ ടെമ്പിളിന് ആക്ച്വലി പഞ്ചരഥ മന്ദിർ എന്ന് മറ്റൊരു പേരും കൂടെയുണ്ട്. ഇത് മെയിൻറ്റെയിൻ ചെയ്ത് വരുന്നതൊക്കെ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ആണ്. ഇവിടുത്തെ ടൈമിംഗ് എന്ന് പറഞ്ഞാൽ രാവിലെ 8 മണി മുതൽ വൈകിട്ട് 5 മണി വരെയാണ്. ഇന്ത്യൻസിനുള്ള എൻട്രി ഫീ ₹40, ഫോറിനേഴ്സിനുള്ളത് 600 പെർ ഹെഡും ആണ്. അപ്പോൾ ഈ ഷോർ ടെമ്പിൾ കാണുന്നതിന് മുന്നേ നമുക്ക് അതിൻ്റെ പിറകിലുള്ള ഒരു ചരിത്രം ഒന്ന് നോക്കാം. അസുര രാജാവായ ഹിരണ്യകശിപുവിന്റെ സ്ഥലമാണ് മഹാബലിപുരം. അദ്ദേഹം നമുക്കെല്ലാം അറിയാം വിഷ്ണു ഭഗവാനെ ആരാധിക്കാനോ പൂജിക്കാനോ ഒരിക്കലും തൽപരനായിരുന്നില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ പുത്രൻ പ്രഹ്ലാദൻ വിഷ്ണു ഭഗവാന്റെ വലിയൊരു ഭക്തനായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു ദിവസം പ്രഹ്ലാദനും ഹിരണ്യകശിപുവും തമ്മിലുണ്ടായ ഒരു ആർഗ്യുമെന്റിന്റെ ഇടയിൽ പ്രഹ്ലാദൻ പറഞ്ഞു, എന്റെ വിഷ്ണു ഭഗവാൻ തൂണിലും തുരുമ്പിലും പുല്ലിലും പുഴുവിലും ഒക്കെ ഉണ്ട്. അപ്പൊ പെട്ടെന്ന് ദേഷ്യം വന്ന ഹിരണ്യകശിപു എന്ത് ചെയ്തു, അടുത്ത് കണ്ട ഒരു തൂൺ അടിച്ച് തകർത്തിട്ട് ചോദിക്കണ്ടേ, എവിടെ നിന്റെ വിഷ്ണു ഭഗവാൻ എവിടെ എന്നുള്ളത്. ആ സമയത്താണ് വിഷ്ണു ഭഗവാൻ നരസിംഹരൂപം പൂണ്ട് തൂണ് പിളർന്ന് പുറത്തു വരികയും ഹിരണ്യകശിപുവിനെ വധിക്കുകയും ചെയ്യുന്നത്. ഇതാണ് കഥ. അതിനുശേഷം പ്രഹ്ലാദൻ മഹാബലിപുരത്തിന്റെ രാജാവാകുകയും പ്രഹ്ലാദൻ ഉണ്ടാവുന്ന പേരക്കുട്ടിയാണ് ബാലി. പിന്നെ ബാലിയാണ് മഹാബലിപുരം എന്നുള്ളൊരു സാമ്രാജ്യം കെട്ടിപ്പടുക്കുന്നത്. മഹാബലിപുരം ഒറിജിനലി അറിയപ്പെട്ടിരുന്നത് മാമല്ലപുരം എന്നാണ്. 6th century പല്ലവ രാജാക്കന്മാരുടെ കാലത്തുള്ള ഒരു പ്രധാനപ്പെട്ട വാണിജ്യ കേന്ദ്രം തന്നെയായിരുന്നു മഹാബലിപുരം. നമ്മുടെ ഈ ഷോർ ടെമ്പിൾ തന്നെ പണി കഴിപ്പിച്ചത് പല്ലവ രാജാക്കന്മാരായ രാജസിംഹന്റെയും നരസിംഹവർമ്മൻ രണ്ടാമന്റെയും കാലത്താണ്. 7th century ചൈനീസ് ട്രാവലറായ ഹുവാൻ സാങ്ങിന്റെ ട്രാവൽ ഡയറിയിൽ ഈ ഒരു സ്ഥലത്തിനെ കുറിച്ചിട്ട് പ്രത്യേകിച്ച് പ്രതിപാദിച്ചിട്ടുണ്ട്. അതായത് ആ സമയത്തുള്ള അത്രയും വലിയൊരു പോർട്ട് തന്നെയായിരുന്നു മഹാബലിപുരം. ഹുവാൻസാങ് മാത്രമല്ല, മറ്റ് ട്രാവലേഴ്സായ മാർക്കോ പോളോ, അബ്രഹാം ക്രിസ്കസ് ഇവരൊക്കെ ഷോർ ടെമ്പിളിന് മെൻഷൻ ചെയ്തേക്കുന്നത് 7 pagodas ഓഫ് മാമല്ലപുരം എന്നാണ്. പഗോഡാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചൈനീസ് രീതിയിലുള്ള ഒരു ടെമ്പിൾ ആർക്കിടെക്ചറൽ സ്റ്റൈലാണ്. സോ അവർ പറഞ്ഞേക്കുന്ന 7 pagodas എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ 7 temples ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ഇപ്പോൾ അവിടെ കാണാൻ പറ്റുന്നത് ഒരൊറ്റ ടെമ്പിൾ ആണ്. സോ വാട്ട് ഹാപ്പൻ ടു the 6 pagodas? ദാറ്റ്സ് ദ സ്റ്റോറി. ആൾക്കാർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2004 സുനാമി ഉണ്ടായതിന് ശേഷം കടൽ നന്നായിട്ട് ഉൾവലിഞ്ഞായിരുന്നു. അപ്പൊ ആ സമയത്ത് കുറേ ടെമ്പിൾ റിമൈനിങ്സ് അവിടെ കണ്ടായിരുന്നു എന്നുള്ളത്. അതായത് ഈ ഒരു പഗോഡ ഒഴിച്ചിട്ടുള്ള ബാക്കി 6 pagodas ഈ സീ ലെവലിന് താഴെയാണ് ഉള്ളതെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അപ്പൊ ആക്ച്വലി പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു വലിയ റിസർച്ചിനുള്ള ടോപ്പിക് തന്നെയാണ്. അപ്പൊ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ 7 pagodas ഇൻക്ലൂഡ് ചെയ്യുമ്പം ഇതൊരു എന്തോരം വലിയ ടെമ്പിൾ ആയിരിക്കും ആ സമയത്തുള്ളത്. അതൊരു അതിശയിപ്പിക്കുന്ന കാര്യം തന്നെയാണ്. എന്തായാലും ഷുവർ ആണ് ആ ടൈമിലുള്ള ഒരു ഗ്രേറ്റ് ആർക്കിടെക്ചറൽ ബ്യൂട്ടി തന്നെ ആയിരുന്നിരിക്കണം ഈ ഒരു ടെമ്പിൾ. ഇപ്പോഴും ഇതൊരു മെയിൻ ടൂറിസ്റ്റ് അട്രാക്ഷൻ തന്നെയാണ് മഹാബലിപുരത്തുള്ളത്. ആൻഡ് ഇറ്റ്സ് വൺ ഓഫ് ദ ഓൾഡസ്റ്റ് സൗത്ത് ഇന്ത്യൻ ടെമ്പിൾ. ഷോർ ടെമ്പിൾ വന്നിട്ട് ബേ ഓഫ് ബംഗാളിനെ ഫേസ് ചെയ്തിട്ടാണുള്ളത്. ഇതിന് മെയിനായിട്ട് 2 parts ഒരു ഭാഗം വിഷ്ണു ഭഗവാന് വേണ്ടിയിട്ടും ഒരു ഭാഗം ശിവഭഗവാന് വേണ്ടിയിട്ടും, അതായത് ഈസ്റ്റിലും വെസ്റ്റിലും. ശിവഭഗവാന് വേണ്ടിയിട്ടുള്ളതാണ് വലിയ പാട്ടും വിഷ്ണു ഭഗവാന് വേണ്ടിയിട്ടുള്ളത് ചെറിയ പാട്ടാണ്. പക്ഷേങ്കിൽ അത് 2 അതിൽ 2 ശ്രീകോവിലുണ്ട്. അതിൽ നമുക്ക് റീക്ലൈനിങ് പൊസിഷനാണ് കാണാൻ പറ്റുന്നത് വിഷ്ണു ഭഗവാന്റെ. പിന്നെ അവിടെ അതിനെ ചുറ്റിയിട്ട് ഒരു ചെറിയ മണ്ഡപമുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ നമ്മുടെ ഹിരണ്യകശിപുവിന്റെ കഥയായിട്ട് കണക്ട് ചെയ്യുന്നതാണെന്നുള്ളത്. അതുകൊണ്ട് തന്നെ നരസിംഹാവതാരത്തിന്റെ ഒരുപാട് സ്കൾപ്ചേഴ്സ് നമുക്ക് അവിടെ കാണാൻ പറ്റും. അപ്പൊ ഇത്രയാണ് ഷോർ ടെമ്പിളിനെ കുറിച്ച് പറയാനുള്ളത്. ഇനി അവിടെ നിന്ന് ഒരു 200-300 meters നടക്കുമ്പോഴത്തേക്കും നമ്മുടെ ബട്ടർ ബോളിന്റെ മുന്നേ ആയിട്ട് നമുക്ക് അർജുനാസ് പെനൻസ് കാണാൻ പറ്റും. ഇതും യുനെസ്കോയുടെ വേൾഡ് ഹെറിറ്റേജ് സൈറ്റിൽ വരുന്ന ഒരു സ്കൾപ്ചറാണ്. ഇതെന്ന് പറഞ്ഞാൽ 2 വലിയ പാറക്കല്ലിൽ മഹാഭാരതത്തിന്റെ ഒരു പോർഷൻ ചെയ്തു വെച്ചേക്കുന്നതാണ്. ഇത് അർജുനന്റെ മഹാതപസ്സിനെയാണ് സൂചിപ്പിക്കുന്നത്. മഹാദേവന്റെ കയ്യിൽ നിന്നും പശുപത അസ്ത്രം സ്വന്തമാക്കാൻ വേണ്ടിയിട്ടാണ് അർജുനൻ ഈ തപസ് ചെയ്യുന്നത്. ഇതിന്റെ പിറകിൽ മറ്റൊരു കഥയും കൂടിയുണ്ട്, ഗംഗയുടെ ഇറക്കം എന്ന് പറഞ്ഞിട്ട്. അതായത് ഭഗീരഥന്റെ യജ്ഞമാണ് ഗംഗയെ ഭൂമിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ളത്. പിന്നെ നമുക്ക് ഈ മഹാബലിപുരത്തിന്റെ റോഡ് സൈഡിലൊക്കെ ആയിട്ട് കാണാൻ പറ്റുന്നത് ചെറിയ രീതിയിലും വലിയ രീതിയിലും ഒക്കെ ആയിട്ട് ഈ പ്രതിമകളും വിഗ്രഹങ്ങളും ഒക്കെ ഉണ്ടാക്കുന്നതാണ് അവിടെയുള്ളവരുടെ മെയിൻ ബിസിനസ്. അപ്പം നമ്മൾ എന്തൊക്കെയാണ് മഹാബലിപുരത്ത് കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃഷ്ണാസ് ബട്ടർ ബോൾ, ഷോർ ടെമ്പിൾ, അർജുനാസ് പെനൻസ്. അപ്പൊ ഇത്രയാണ് ഞങ്ങൾ മഹാബലിപുരത്ത് കണ്ട കാഴ്ചകൾ. അപ്പൊ ബൈറ്റ്സിന്റെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഞങ്ങളുടെ ഇവിടെ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ് അവർ വീഡിയോസ്. കീപ് സപ്പോർട്ടിംഗ് അസ്. ദിസ് ഈസ് സുബി സൈനിങ് ഓഫ് ഫ്രം ബൈറ്റ്സ്. ബൈ ബൈ.